സ്നേഹ ബഹുമാനപ്പെട്ടവരെ, സഭയുടെ ഐക്യത്തിനു വേണ്ടി ഒരു സഭ ഒരു ആരാധന എന്ന മഹത്തായ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ത്യാഗപൂർണമായ ഈ ദിവസത്തെ ത്യാഗപൂർണമായിട്ടുള്ള നിങ്ങളുടെ ശുശ്രൂഷയെ, നിങ്ങളുടെ ആ സന്നദ്ധതയെ പ്രത്യേകം വിലമതിക്കുന്നു. അനുസരണമില്ലെങ്കിൽ ബലിയില്ല. ബലിയുടെ കാതൽ അനുസരണമാണ്. തീർച്ചയായും ബലിയുടെ ജീവിതം എന്ന് പറയുന്നത് സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ജീവിതമാണ്. വഴക്കുണ്ടാക്കി നേടേണ്ട ഒന്നല്ല, അനുസരണത്തിലൂടെ നേടേണ്ടതാണ്. വിശ്വാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ലിറ്റർജി, ആരാധനാക്രമം വിശ്വാസ ജീവിതത്തിൻ്റെ ആവിഷ്കാരമാണ്. അത് ഇങ്ങനെയുള്ള ഒരു ത്യാഗത്തിലൂടെ നേടേണ്ടി വരുന്നു എന്ന് പറയുന്നത് അത്ര സുഖകരമായ ലക്ഷണമല്ല. സഭാധികാരികൾ വേണ്ടത്ര ശുഷ്കാന്തിയോടെ കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു ആരാധനാക്രമത്തിലേക്ക് നമ്മുടെ രൂപതയെയും സർവ്വ മലബാർ സഭയെയും നയിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എല്ലാ സ്നേഹവും പ്രാർത്ഥനയും നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് നേരുന്നു. കൂടുതൽ തീർത്ഥത്തോടെ പ്രാർത്ഥിക്കാം. കൂടുതൽ ഉണർവോടെ ഈ നിയോഗത്തിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും മധ്യസ്ഥതയും തേടാം. കുരിശ് വഹിച്ചുകൊണ്ട് ഗൗത്താമലയിലേക്ക് നടന്നീങ്ങിയ യേശുനാഥൻ, കുരിശിൽ കിടന്നുകൊണ്ട് പിതാവിന് തിരുഹിതം പൂർത്തിയാക്കിയ യേശുനാഥൻ, അതാണ് നമ്മുടെ ബലം, നമ്മുടെ ശക്തി. ആ കുരിശിനോടൊപ്പം ചേർന്ന് കുരിശിൻ്റെ ചുവട്ടിൽ യേശുവിൻ്റെ ബലിയിൽ നമുക്കും സർവാത്മന പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. താങ്ക് യു ജോർജ്. വളരെ ഉപകാരം.